ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവസ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കട്ടെ, നമ്മെ ബലപ്പെടുത്തട്ടെ. നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസ്നേഹിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ഇന്ന് പകൽ തന്ന ഒരു ചെറിയ ചിന്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്താവിൻ്റെ ദാസൻ നമ്മുടെ മുമ്പിൽ തിരുവേന സംസാരിപ്പാനായിട്ടുണ്ട്. അപ്പോൾ തന്നെ അല്ലെ, നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ഈ ശുശ്രൂഷകളെല്ലാം നടക്കണമെങ്കിലും എനിക്ക് ലഭിച്ച ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ മുമ്പിൽ വെക്കുവാനായിട്ട് ഞാൻ ആ ദൈവസ്നേഹത്തിൽ താല്പര്യപ്പെടുന്നു. എനിക്ക് കഴിഞ്ഞ നാളുകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതായിരിക്കുന്ന ഒരു പാട്ടാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള അത് പഠിച്ചതിന് ശേഷം എനിക്ക് വലിയ ഇഷ്ടമുള്ള പാട്ടാണ്. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. പ്രൈസ് ലോർഡ്. വളരെ പലപ്പോഴും പല സന്ദർഭങ്ങളിലും പാട്ട് പാടി യാത്രകളിലും ഒക്കെ ഞാൻ പാടി ആശ്വസിക്കാറുള്ളതായിരിക്കുന്ന ഒരു പാട്ടാണ്. ആ പാട്ടിനകത്ത് ഇങ്ങനെ അതിൻ്റെ അവസാനത്തെ സ്റ്റാൻസ് വരുമ്പോൾ ഇങ്ങനെ വേണ്ട, ദൈവം അനുകൂലമെങ്കിൽ ആർ നമുക്കെതിരായിടും? പ്രൈസ് ലോർഡ്. ദൈവം അനുകൂലമാണെങ്കിൽ നമുക്ക് ആരാണ് പ്രതികൂലം? നമുക്ക് പ്രതികൂലം ആരാണ്? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലങ്ങൾ നമുക്ക് പ്രശ്നമല്ല. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാനത് അറിയുന്നു. പ്രൈസ് ലോർഡ്. ആ പാട്ടുകാരനോട് ചേർന്ന് നമ്മളിങ്ങനെ പാടും. ഞാൻ എൻ്റെ ആ ഭാഗത്തെ ആ ചിന്തകൾ ഇങ്ങനെ എപ്പോഴും ആ ഒരു ചോദ്യമായിട്ട് ഞാൻ ആ പാട്ടിനോട് ചേർന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്. റോമലേഖനം 8-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ എന്നെ ചിന്തിപ്പിച്ച വാക്യം അതാണ്. ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? പ്രൈസ് ലോർഡ്. വളരെ അധികം ചിന്തിപ്പിക്കുന്ന ഒരു തിരുവചന ഭാഗം. ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ലേഖനം എഴുതുകയാണ്. അതിൻ്റെ ചരിത്രഭാഗത്തേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ വരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തോട് ഇടപെട്ടൊരു കാര്യം ഇതാണ്. ഏതെല്ലാം പ്രതിസന്ധികളും കഷ്ടതകളിലും വേദനകളിലും കൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദൈവനമ്മേ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഞാനൊരു വല്ലാത്ത പ്രതിസന്ധിയിലായി, എനിക്ക് ദൈവികമായിരിക്കുന്ന സഹായമില്ലേ, എനിക്കൊരു വിടുതൽ ഈ വിഷയത്തിലില്ലേ, എനിക്കൊരു ഒരു സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ലല്ലോ. അനേക പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നല്ല, അനുഭവിക്കുവാനായിട്ടിടയായിത്തീരും. എന്നാൽ ഒരു കാര്യം ഉറപ്പിക്കട്ടെ, ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ ഈ പ്രതികൂലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തീകരിക്കുവാനായിട്ടിടയായിത്തീരും. പ്രൈസലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രയർലൈനിൽ കോളുകൾ എടുക്കുമ്പോൾ അനേക പ്രിയപ്പെട്ടവർ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ച് പറയാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാതാവും ഒരു യവനക്കാരൻ എന്ന് പറഞ്ഞാൽ അല്പപ്രായമുണ്ടെങ്കിലും ആ പ്രിയപ്പെട്ടവർ രണ്ടുപേരും മാനസികമായി തകർന്ന് വളരെ പ്രതിസന്ധി അനുഭവിച്ച് കുടുംബജീവിതം തകർന്ന് വല്ലാത്ത പ്രതിസന്ധിയിൽ, അല്ലെങ്കിൽ വല്ലാത്തൊരു പ്രതികൂലത്തിൻ്റെ അവസ്ഥയിൽ ഒരു ദിവസം രാത്രിയിൽ കോൾ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ വിളിച്ച് പ്രാർത്ഥനാ വിഷയം ഇങ്ങനെ പറയുവാനും ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവസ്നേഹത്തിൽ പ്രാർത്ഥിക്കും. വാസ്തവത്തിൽ എനിക്ക് വല്ലാതെ ഭയം തോന്നി. കാരണം അടുത്ത എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. അവരൊരു ആത്മഹത്യയുടെ വക്കിൽ എത്തു നിൽക്കുകയാണ്. അന്ന് രാത്രി ഞാൻ ആ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, ഒരു കാരണവശാലും ആൻറ്റി, അല്ലെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആയുസ് അതിനെ നഷ്ടപ്പെടുത്തി കളയാനോ അതിനെ ഇല്ലായ്മ ചെയ്യുവാനോ നമുക്കൊരിക്കലും ദൈവം അവകാശം തന്നിട്ടില്ല. ദൈവം തന്ന പ്രാണനെ, അല്ലെ, അവൻ നമുക്ക് തന്ന ജീവനെ എടുക്കുവാൻ സ്വർഗത്തിനല്ലാതെ അധികാരമില്ല. എനിക്ക് വല്ലാതെ ഭയം. അന്ന് രാത്രി ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളോട്, ദൈവം എനിക്ക് കൂട്ടായി തന്നവളോട് പറഞ്ഞ് ഞങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടിടയെ തുടർന്നു. പരസ്പരം പിന്നീട് ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു. കാരണം ഒരു വല്ലാത്ത ഭയം എൻ്റെ ഹൃദയത്തിലുണ്ട്. കാരണം അവരുടെ സംസാരം ആ ഒരു തരത്തിലാണ്. ഞാൻ ഇന്ന് പകൽ പറയട്ടെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, ദൈവം നമുക്ക് അനുകൂലമാണ്. എന്നാൽ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്, കഷ്ടതകൾ നമ്മുടെ മുമ്പിലുണ്ട്, നാം പ്രതീക്ഷിക്കാത്തതായിരിക്കുന്ന പ്രതികൂലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, അല്ലെ, ഏത് പ്രതികൂലത്തെയും അനുകൂലമാക്കി വിഷയത്തിന് മേൽ പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രൈസ് ദി ലോർഡ്. ധൈര്യപ്പെടണം, അല്ലെ, ക്ഷീണിച്ചു പോകരുത്. എന്നെ ഈ ഭാഗം ചിന്തിപ്പിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് ഓടി വന്നത് എസ്രായുടെ പുസ്തകത്തിലുള്ളതായിരിക്കുന്ന 1-2 തിരുവചന ഭാഗങ്ങളാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരുവാനായിട്ട് താല്പര്യപ്പെടുന്നു. എസ്രായുടെ പുസ്തകം അതിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ഈ എസ്ര ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ നൽകിയ മോശയുടെ ന്യായപ്രമാണത്തിങ്കിൽ വിദഗ്ധനായ ശാസ്ത്രിയായിരുന്നു. അവൻ്റെ ദൈവമായ യഹോവയുടെ കൈ അവൻ അനുകൂലമായിരിക്കാൽ രാജാവ് അവൻ്റെ അപേക്ഷ കേട്ടു. അപ്പോൾ ദൈവത്തിൻ്റെ കൈ അനുകൂലമായതുകൊണ്ട്, ചരിത്രഭാഗത്തിലേക്ക് പോവുകയല്ല, ദൈവത്തിൻ്റെ കൈ അനുകൂലമായിരുന്നത് കൊണ്ട് രാജാവ്, ആര്, ജാതീയനായിരിക്കുന്ന ഒരു രാജാവ്, അല്ലല്ല, ഈ ദൈവത്തിൻ്റെ കൈ അനുകൂലമായിരുന്നവൻ്റെ അപേക്ഷയെ കേട്ടു. പ്രൈസ് ലോർഡ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ പറയട്ടെ, പ്രതിസന്ധി അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ അനേക പ്രിയപ്പെട്ടവർ വിളിച്ച് പറഞ്ഞ ജപ്തി നോട്ടീസുകൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് തലത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രൈസ് ലോർഡ്, ഞാൻ പറയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തമായി ഇടപെടുകയാണ്. ഏതെല്ലാം പ്രതിസന്ധിയിൽ നിങ്ങളായിരിക്കുന്നോ, അല്ലെങ്കിൽ രാജാക്കന്മാരുടെ ഹൃദയ
സംസാരിക്കുന്ന ജാതീയ രാജാക്കന്മാരെ തൻ്റെ ജനത്തിന് അനുകൂലമായി എഴുന്നേൽപ്പിച്ച കർത്താവാണ് ഞാനും നിങ്ങളെ സേവിക്കുന്നതെയും. അല്ലെങ്കിൽ എസ്രായുടെ അപേക്ഷ ദൈവത്തിൻ്റെ കൈ അവന് അനുകൂലമായിരുന്നത് കൊണ്ട് എസ്രായുടെ അപേക്ഷ രാജാവ് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. പ്രൈസലോ. ഒരു പക്ഷെങ്കിൽ കേരളത്തിലായിരിക്കാം, കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിലോ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അതെ വളരെയധികം നിയമങ്ങൾ അല്ല കുരുക്കിക്കിടക്കുന്നതായിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ ആത്മനിയോഗത്തോടെ വിളിച്ചു പറയട്ടെ, ഈ പ്രതിസന്ധിയുടെ മധ്യത്തിൽ പറയട്ടെ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവവൈദ്യലെ, ദൈവം നിനക്ക് അനുകൂലമാണെങ്കിൽ പ്രതിസന്ധികളെ മാറ്റുന്ന ഒരു കർത്താവ്. പ്രൈസലോ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ആലയത്തിൽ ഞങ്ങളൊരു പ്രിയപ്പെട്ട സഹോദരൻ്റെ സാക്ഷ്യം ഞാനിങ്ങനെ കേൾക്കുവാനായിട്ടിടയായിത്തീർന്നു. അനുഭവ സാക്ഷ്യം. താനൊരു ഗവൺമെൻറ് കോൺട്രാക്റ്റാണ്, എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കുണ്ടായതായിരിക്കുന്ന അനർത്ഥ നിമിത്തം താനൊരു അഡ്വക്കേറ്റാണ്. ചില വർഷങ്ങൾ തനിക്ക് വർക്കുകളൊന്നും എടുത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, വല്ലാത്തൊരു പ്രതിസന്ധി. പക്ഷേ തൻ്റെ ലൈസൻസ് പുതുക്കേണ്ടി വന്നപ്പോൾ ഒത്തിരി കടമ്പകൾ അതിനകത്തുണ്ടായിരുന്നു. ഇത്ര കോടി രൂപയുടെ വർക്കുകൾ ചെയ്യണം, ഇത്ര കോടി രൂപ തൻ്റെ അക്കൗണ്ടിൽ ബാലൻസ് കാണണം, ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ചുള്ളതാണ്. പക്ഷേ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ താൻ അകപ്പെട്ടു. യാതൊരു കാരണവശാലും ആ പേപ്പർ സൈൻ ചെയ്ത് കിട്ടുവാൻ യാതൊരു നിർവാഹമില്ലാതിരുന്ന അവസ്ഥ. പക്ഷേ പറയട്ടെ, അനേക പ്രിയപ്പെട്ടവർ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ ഒരു ടൈമായപ്പോൾ പല ആവർത്തി ആ പേപ്പറുമായിട്ട് ആ ഒഫീഷ്യലായിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ചെന്നു. എന്നാൽ അത് ഒപ്പിട്ട് ലഭിക്കുവാനിടയായി തീർന്നില്ലെന്ന് ഞാൻ പറയാം. ഒരു സെക്കൻഡ് നേരത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മനുഷ്യനോട് ഇടപെട്ടപ്പോൾ അല്ലെ, യാതൊരു അല്ലെ അതിൻ്റെ മുമ്പിലുള്ളതായിരിക്കുന്ന ഫോർമാലിറ്റീസ് ഒന്നും നോക്കാതെ അല്ലെ താൻ ആ പേപ്പറിനകത്ത് സൈൻ ഇടുവാനായിട്ടിടയായി തീർന്നു. ദൈവനം ഇന്ന് പകൽ പറയട്ടെ, അല്ലെ രാജാക്കന്മാരുടെ ഹൃദയങ്ങളോട് ഇടപെടുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അധികാരികളോട് സംസാരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, പ്രൈസലോടെ അല്ലെ ദൈവം നിനക്ക് അനുകൂലമായതുകൊണ്ട് ഈ പ്രതികൂല സാഹചര്യത്തിന് മേൽ സ്വർഗത്തിലെ ദൈവം ഇടപെടുവാനായിട്ടിടയായിത്തീരും. അല്ലെ അത് ഇങ്ങനെ പറയുന്നു, അല്ലെ അവൻ്റെ ദൈവമായ യഹോവയുടെ കൈ അവൻ അനുകൂലമായിരുന്നത് കൊണ്ട് രാജാവ് അവൻ്റെ അപേക്ഷ ഒക്കെയും കേട്ടു. അതിൻ്റെ അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് ഇങ്ങനെ വരുന്നു, ദൈവത്തിൻ്റെ കൈ തനിക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് അവൻ ആ അഞ്ചാം മാസം ഒന്നാം തീയതി യെരുശലേമിൽ എത്തി. പ്രൈസ് ദ ലോർഡ്. അല്ലേലൂയ. അഞ്ചാം മാസം ഒന്നാം തീയതി അവൻ യെരുശലേമിൽ എത്തി. അല്ലേലൂയ. ദൈവത്തിൻ്റെ കൈ നിനക്ക് അനുകൂലമാണെങ്കിൽ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്റെ യാത്രയെ മുടക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. പ്രൈസ് ദ ലോർഡ്. അല്ലേലൂയ. നീ ഒരു യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി, എന്നാൽ എല്ലാം പ്രതികൂലമായി, നിന്റെ യാത്രയെ മുടക്കി, പ്രതിസന്ധിയിലായി. ഇന്ന് പകൽ പറയട്ടെ, നാളുകളായി കാത്തിരുന്ന് കാര്യങ്ങൾ ക്രമീകരിച്ചു, പക്ഷേ യാത്രകൾ മുടങ്ങിപ്പോയി. എന്നാൽ ദൈവത്തിൻ്റെ കൈ നിനക്ക് അനുകൂലമായിരിക്കൊണ്ട് അല്ലേ യെരുശലേമിൽ എസ്ര എത്തിയതുപോലെ സ്വർഗത്തിലെ ദൈവം നിന്നെ ചില സ്ഥലങ്ങളിൽ, നീ ആഗ്രഹിച്ച സ്ഥലങ്ങളിൽ സ്വർഗത്തിലെ ദൈവം നിന്നെ എത്തിക്കുവാനായിട്ടുടയായിത്തീരും. പ്രൈസ് ദ ലോർഡ്. യാത്ര മുടങ്ങി. പ്രൈസ് ദ ലോർഡ്. എന്നാൽ ദൈവത്തിൻ്റെ കൈ അനുകൂലമായി വെളിപ്പെട്ടപ്പോൾ യാത്ര തുടർന്നു. അവൻ ആഗ്രഹിച്ച യെരുശലേമിൽ അവൻ എത്തി. പ്രൈസ് ദ ലോർഡ്. മറ്റൊരു വാക്യത്തിലേക്ക് ഞാൻ വരാം. അല്ലെ അതിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ എൻ്റെ ദൈവമായ യഹോവയുടെ കൈ എനിക്ക് അനുകൂലമായിരുന്നതിനാൽ ഞാൻ ധൈര്യപ്പെട്ടു എന്നോടുകൂടെ പോരേണ്ടതിന് ഇസ്രായേലിലെ ചില തലവന്മാരെ കൂട്ടി വരുത്തി. രണ്ട് കാര്യങ്ങളാണ് ആ വാക്യത്തിൽ പറയുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ കൈ അല്ലെ ആ എനിക്ക് അനുകൂലമായിരുന്നതിനാൽ ഞാൻ ധൈര്യപ്പെട്ടു. പ്രതിസന്ധിയിൽ എങ്ങനെയായിത്തീരുമെന്ന് വിചാരിച്ച സന്ദർഭത്തിൽ അല്ലെ അതേ അധൈര്യപ്പെട്ട സന്ദർഭത്തിൽ, പ്രതികൂലം ശക്തമായി എഴുന്നപ്പെട്ടപ്പോൾ ഭയപ്പെട്ടു പോയ സന്ദർഭത്തിൽ, ഒരു പടി എങ്ങനെ മുൻപോട്ട് വെക്കുമെന്ന് വിചാരിച്ച് ഭാരപ്പെട്ട സമയത്ത് ദൈവത്തിൻ്റെ കൈ അനുകൂലമായിരുന്നത് കൊണ്ട് ദൈവം അവനെ ധൈര്യപ്പെടുത്തി. മാത്രവുമല്ല, പ്രൈസലോട് അടുത്ത കാര്യം പറയുന്നു, അല്ലെ ചില തലവന്മാരെ അവനോട്
കൂടെ കൂട്ടി വരുത്തുവാനായിട്ടിടയായി തീർന്നു. നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലതിനെ നിന്നോടുകൂടെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവ്, നിന്നെ ധൈര്യപ്പെടുത്തി നിന്നോടുകൂടെ നിൽക്കുവാൻ ചിലതിനെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവ്, ഒറ്റപ്പെട്ടു പോയെന്ന് വിചാരിച്ചു നീ ഭാരപ്പെടരുത്, നീ ഭയപ്പെട്ടു പോകരുത്, ആരെന്നെ സഹായിക്കും എന്ന് വിചാരിച്ചു നീ നിലവിളിക്കണ്ട കേട്ടോ. നീ കരയുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലത്, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ ദൈവത്തിന്റെ കൈ നിനക്ക് അനുകൂലമായി വെളിപ്പെടുമ്പോൾ ചിലതിനെ നിന്നോടുകൂടെ എഴുന്നേൽപ്പിക്കുന്ന കർത്താവ്. പ്രൈസ് ദി ലോർഡ്. മറ്റൊരു ഭാഗങ്ങളുടെ ഞാൻ ചില വാക്യങ്ങളുടെ താഴോട്ട് വായിക്കുന്നു. അതിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ എങ്ങനെയാണ് വായിക്കുന്നത്? 8-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. 31-ാമത്തെ വാക്യം വായിക്കുന്നു, ഞങ്ങളുടെ ദൈവത്തിൻ്റെ കൈ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നത് കൊണ്ട് അവൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു. ദൈവത്തിൻ്റെ കൈ അനുകൂലം ആയിരുന്നത് കൊണ്ട് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും ഞങ്ങളെ വിടുവിച്ചു. ഇന്ന് പകൽ ദൈവജനമേ, വളരെ ശക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, പ്രൈസ് ദി ലോർഡ്, കഴിഞ്ഞ രാത്രിയൊക്കെ നമുക്ക് നിരന്തരമായി കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. ഇന്ന് പകലും നമ്മൾ ഈ ആ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസൻ നമ്മോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഈ പ്രാരംഭ സമയം വളരെ ശക്തമായി എന്നോട് ഇടപെടുന്നു. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. വഴിയിൽ പതിയിരിക്കുന്ന ചില പതിയിരിപ്പുകളെ, ദൈവത്തിൻ്റെ കൈ അനുകൂലമാണെങ്കിൽ നീ കാണാത്ത ചില പതിയിരിപ്പുകളെ, നീ കാണാത്ത ചില ശത്രുവിൻ്റെ തന്ത്രങ്ങളെ സ്വർഗത്തിലെ ദൈവം അറുത്തു മാറ്റുന്നൊരു ദിവസമാണ്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ, ഹല്ലേലൂയ, പ്രതികൂലം ആര്? ഹല്ലേലൂയ. അതേ പാട്ടുകാരനോട് ചേർന്ന് നമ്മൾ പാടിയപ്പോൾ ഇങ്ങനെയാണ് ആ പാട്ടുകാരൻ പറയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. പ്രൈസ് ദി ലോർഡ്. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. എനിക്കായി കരുതുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അതെ. ഹല്ലേലൂയ. ഏതെല്ലാം പ്രതിസന്ധികൾ, അതെ, പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി അവൻ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രതിസന്ധി എൻ്റെ മുമ്പിലുണ്ട്, പക്ഷേ എനിക്കൊരു പരിഹാരം അവൻ ഒരുക്കിയിട്ടാണ് ഈ പ്രതിസന്ധിയിൽ അവനെ ഇറക്കുന്നത്. അല്ലെ, പ്രതികൂലങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്, പക്ഷേ എൻ്റെ ദൈവം എനിക്ക് അനുകൂലമാണ്. പതിയിരിപ്പിനെ മാറ്റുന്ന, ശത്രുവിനെ ഓടിക്കുന്ന, നിന്നെ ധൈര്യപ്പെടുത്തുന്ന, നിന്നോടുകൂടെ നിൽക്കുവാൻ ചിലതിനെ എഴുന്നേൽപ്പിക്കുന്ന, നിന്റെ യാത്രയെ ശുഭമാക്കുന്ന കർത്താവ്. ഇന്ന് പകൽ ആ കർത്തൃസന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം ഈ വചനങ്ങളാൽ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ, ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. തുടർന്ന്